രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ മുത്തൂറ്റ് ഫിനാൻസ് കേരളത്തിലെ അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. CITU ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ തൊഴിലാളി സംഘടനകൾ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതാണ് പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള കാരണമായി ഇവർ പറയുന്നത്. മുത്തൂറ്റിനെതിരെ CITU ഇപ്പോൾ സമരത്തിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഗോൾഡ് ലോൺ കമ്പനിയായ മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് സംസ്ഥാനത്ത് പ്രവർത്തനം അവസാനിപ്പിച്ചാൽ 3500 പേർക്ക് തൊഴിൽ നഷ്ടമാകും. ആകെ 26,000 ജീവനക്കാരാണുള്ളത്. കേരളത്തിൽ സർവീസ് മേഖലയിൽ ട്രേഡ് യൂണിയൻ സമരം മൂലം ഒരു ലിസ്റ്റഡ് കമ്പനി പ്രവർത്തനം നിർത്തുന്നത് ഇത് ആദ്യമായിട്ടാകും. ഭരിക്കുന്ന പാർട്ടിയുടെ തൊഴിലാളി സംഘടന പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നാണ് മുത്തൂറ്റ് ഫിനാൻസിന്റെ ആരോപണം. കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന സന്ദേശമാകും ഇത് പകർന്നു നൽകുക. കഴിഞ്ഞ വർഷം മാത്രം മുത്തൂറ്റ് ഫിനാൻസ് സംസ്ഥാനത്തിന് നൽകിയത് 500 crore നികുതിയാണ്. സമരത്തെ തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത ശാഖകൾ സെപ്റ്റംബർ 2 അടയ്ക്കാനാണ് മാനേജ്മെന്റിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് സർക്കുലർ ബ്രാഞ്ചുകൾക്ക് നൽകിയിട്ടുണ്ട്. അടയ്ക്കുന്ന ബ്രാഞ്ചുകളിലെ ജീവനക്കാരെ പുനർവിന്യസിക്കില്ല. 2016 മുത്തൂറ്റ് ഫിനാൻസിന് മുന്നിൽ CITU സമരം തുടങ്ങുന്നത്. സമരം അനിശ്ചിത കാലത്തേക്ക് നീണ്ടെങ്കിലും സർക്കാർ സമയായ ശ്രമങ്ങൾ നടത്തിയില്ല. 3 സമരത്തെ തുടർന്ന് മുത്തൂറ്റിന്റെ ബിസിനസ് കേരളത്തിൽ പകുതിക്കുമേൽ ഇടിഞ്ഞിരുന്നു. ഇടപാടുകാർ വലിയ തോതിൽ കൊഴിയുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ഇടപാടുകൾ നിർത്തുന്നതെന്നാണ് മുത്തൂറ്റ് ഫിനാൻസിന്റെ വിശദീകരണം. നിരന്തര സമരം കാരണം കഴിഞ്ഞ 3 മുത്തൂറ്റ് ഫിനാൻസ് തകർച്ചയിലാണെന്ന് മുത്തൂറ്റ് അധികൃതരും സമ്മതിക്കുന്നുണ്ട്. ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. സെപ്റ്റംബർ 2 ശേഷവും ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ മുത്തൂറ്റിന്റെ കേരളത്തിലെ ഇടപാടുകൾ അവസാനിക്കുമെന്നാണ് വിവരം. മുത്തൂറ്റിലെ സമരം തുടരുമ്പോൾ ഇടപാടുകാരാണ് ആശങ്കയിലാവുന്നത്. അവരുടെ പണയ ഉരുപ്പടികൾ തിരികെ വേണമെന്നാണ് ആവശ്യം. സമരം തുടരുമ്പോൾ ഇതിനുള്ള വഴികൾ മുന്നിലില്ലെന്ന് മുത്തൂറ്റ് ഫിനാൻസിന്റെ ചീഫ് ജനറൽ മാനേജർ ബിജുമോൻ പറഞ്ഞു. വേഗവും വിശ്വാസിതമായിരുന്നു മുത്തൂറ്റ് ഫിനാൻസിന്റെ ബഹുമുദ്ര. നിരന്തര സമരം കാരണം കേരളത്തിൽ ഇത് നഷ്ടമായിരിക്കുകയാണ്. 10 മുതൽ 20 വരെ നീണ്ടു നിൽക്കുന്ന സമരങ്ങളാണ് കേരളത്തിൽ നടന്നത്. ഇപ്പോൾ വീണ്ടും CITUവിന്റെ നേതൃത്വത്തിൽ സമരം തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുക അസാധ്യമാണെന്നാണ് കമ്പനി മാനേജ്മെന്റ് പറയുന്നത്. മുത്തൂറ്റ് ഫിനാൻസിന്റെ മൊത്തം ബിസിനസിന്റെ 11% കേരളത്തിൽ നിന്നായിരുന്നു. ഇപ്പോൾ മൊത്തം ബിസിനസിന്റെ 4% മാത്രമേ കേരളത്തിൽ നിന്നുള്ളൂ. സമരം കാരണമാണ് മുത്തൂറ്റിന്റെ അവസ്ഥ ഇത്ര പരിതാപകരമായത്. സമരം തുടർന്നു പോവുകയാണെങ്കിൽ കേരളത്തിലെ ഓപ്പറേഷൻ അതിവേഗം അവസാനിപ്പിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ജീവനക്കാർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകുന്ന കമ്പനിയായിട്ടും മുത്തൂറ്റിനെതിരെ CITUകാർ സമരം തുടരുന്നത് പ്രതികാര നടപടിയാണെന്നും മാനേജ്മെന്റ് പറയുന്നു. സ്ഥാപനത്തിലെ 3000 ജീവനക്കാരിൽ 100 CITU അനുഭവമുള്ളവർ. ഇവർ ശാഖകൾ ബലമായി അടപ്പിക്കുകയാണ്. സമരത്തിന് പിന്നിൽ ദുഷ്ടലാക്കുണ്ടെന്നും സമരത്തിന് ഗുണ്ടകളാണ് പിന്തുണ നൽകുന്നതെന്നും CITUകാർ പറയുന്നുണ്ട്. കേരളത്തിലെ 600 ശാഖകളിൽ 150 ശാഖകൾ മാത്രമാണ് ഇപ്പോൾ തുറന്നു പ്രവർത്തിക്കുന്നത്. ബാക്കിയെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. അടഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. അതിനാലാണ് മുത്തൂറ്റ് കേരളത്തിലെ ഓപ്പറേഷൻസ് അവസാനിപ്പിക്കാൻ തീരുമാനമെടുക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് മുത്തൂറ്റ് പ്രതിസന്ധി നേരിടുന്നത്. കഴിഞ്ഞ വർഷത്തെ കമ്പനിയുടെ ആദായം 3000 crore 1000 crore അവർ ടാക്സ് എടുത്തത്. ഇത്തരമൊരു കമ്പനിയാണ് കേരളത്തിലെ ഓപ്പറേഷൻ അവസാനിപ്പിക്കാൻ വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.